Hi, Hello, it's me, AMIE. it's me, Chandala here. അപ്പോൾ ഇന്ന് ഒരു മാജിക്കാണ് ഞാനും ആമയും കൂടി കൊണ്ടുവന്നിട്ടുള്ളത്, അതായത് ചക്കക്കുരു. ആഹാഹാഹാ ചക്കക്കുരു. ചക്കക്കുരു കൊണ്ടൊരു പായസം. നമ്മൾ പൊതുവെ പുഴുങ്ങി കഴിക്കാറുണ്ട്, കറി വെച്ച് കഴിക്കാറുണ്ട്, പക്ഷെ പായസം വെച്ച് കഴിക്കാറില്ല. ചക്കക്കുരു വെച്ച് നമ്മൾ പായസമാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതും വെറും 3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. പുഴുങ്ങിയെടുത്ത ചക്കക്കുരു, അതേപോലെ ഒരു പാക്കറ്റ് പാല്, മിൽമേൻ്റെ ഒരു പാക്കറ്റ് പാല്, ലേശം പഞ്ചസാര. ഓക്കെ, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ വരുന്നത് ഒരു 4 ഏലക്കായും, അത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമ്മളൊരു കിടിലൻ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, കുക്കറിലിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത ചക്കക്കുരു ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് ജോബ്. അപ്പോൾ നമ്മൾ ചക്കക്കുരു നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നന്നായിട്ട് അടിച്ചെടുത്തിട്ടില്ല ആമി, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നാലും നല്ലോണം അടിച്ചു. ചക്കക്കുരു 1-2 ചക്കക്കുരു അങ്ങനെ തന്നെ ഉണ്ട്. നമുക്ക് നല്ല കടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കടിച്ച് കഴിക്കാം. അപ്പോൾ ചൂടായ പാനിലേക്ക് നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുള്ള ചക്കക്കുരു ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളറാണ്, നല്ല ക്രീമിയാണ് ആയിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ചക്കക്കുരു പായസം ട്രൈ ചെയ്യണത്. ഹോണസ്റ്റ് റിവ്യൂ എല്ലാവർക്കും തരും. നല്ലതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ പറയുന്നതാണ്. ഇത് ലേശം വേവിക്കുന്ന സമയത്ത് ലേശം ഉപ്പിട്ടിട്ടും കൂടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ്. ഒരു 4 ഏലക്ക ഞാനിതിലേക്ക് ഇടുന്നുണ്ട്, ആഡ് ചെയ്യാണ് ഏലക്ക. ഇനി നമുക്ക് ഷുഗറും മിൽക്കുമാണ് ആഡ് ചെയ്യാനുള്ളത്. നന്നായിട്ട് ഇളക്കാം. ഷുഗർ ആഡ് ചെയ്യാണ്. എത്ര കപ്പ് വേണം, അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ? കേരളത്തിൽ ഇപ്പോൾ കുറേ അധികം ഷുഗർ പേഷ്യൻസ് ഉള്ളതാണ്. അതുകൊണ്ട് മധുരം എത്ര കുറയ്ക്കുന്നോ അത്രയും നല്ലത്. അപ്പോൾ ഇനി കമൻറ്റ് വരും, എന്നിട്ട് നിങ്ങൾ മധുരം കൂട്ടണമല്ലോ. എനിക്ക് ഷുഗർ ഇല്ല, അപ്പോൾ കുഴപ്പമില്ല. മധുരം അപ്പോൾ ആവശ്യത്തിന്, നമുക്ക് എത്ര മധുരം കഴിക്കണം അത്രയും ആവശ്യത്തിന് നമുക്ക് മധുരം ഇടാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പാല് ആഡ് ചെയ്യാണ്. വാവ്, എന്താണ് മിക്സ്! നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഏലക്കാൻ്റെയും പാലിൻ്റെയും രണ്ടും കൂടി മിക്സായി നല്ലൊരു സ്മെല്ല്. ചക്കക്കുരുവിൻ്റെ സ്മെല്ല് അറിയുന്നില്ല, അത് സത്യം. ഇനി വെന്ത് വന്നതിന് ശേഷം അറിയോ എന്തോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൺസിസ്റ്റൻസി ഇപ്പോൾ ലേശം ലൂസാണ്, കുറച്ച് കഴിയുമ്പോൾ തന്നെ കട്ടിയാവാൻ മതി. അങ്ങനെയാണ് ഞാനും ആമയും പ്രതീക്ഷിക്കുന്നത്. ട്രൈ ചെയ്യുന്നതാണ്. എല്ലാവരും അധികം ശർക്കര യൂസ് ചെയ്തിട്ടാണല്ലേ? നമ്മുടെ മിക്സ് തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചക്കക്കുരു ആണ് ലേശം കട്ടിയുള്ള സാധനം ആയതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ എന്ന് പറഞ്ഞാലും ഒന്ന് ലേശം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. നമ്മുടെ പായസം തിളച്ചു, കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ കൺസിസ്റ്റൻസി ഏകദേശം കറക്റ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കും ആമിക്കും ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. ഉമ്മ വന്ന് ചെക്ക് ചെയ്ത് ടേസ്റ്റ് ചെയ്താലേ ഇത് പായസമാണോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് അറിയുള്ളൂ. നമ്മളെ റിവ്യൂ ഉമ്മച്ചീൻ്റെയോ ഉപ്പച്ചീൻ്റെയോ ഞങ്ങളിത് എല്ലാവരും കഴിച്ചിട്ട് ടേസ്റ്റ് എന്താണെന്നുള്ളത് അറിയിക്കുന്നതാണ്. ഓക്കെ,
ലേശം നെയ്യെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്ത് അങ്ങനെ പറയാം. ബ്രൗൺ കളറായി മാറുന്നു. ഇതിലേക്ക് അണ്ടി മുന്തിരി ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വരെ വെന്താത്. യെസ്, നല്ല ഉഷാറായിട്ടുണ്ട്. പായസത്തിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല നെയ്യിൽ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്ത്, അണ്ടി, മുന്തിരി എന്നിവ നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. പായസം തയ്യാറായിട്ടുണ്ട്. കാണാം, ഇത് കണ്ടാൽ തന്നെ അറിയാം ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നീ കുടിച്ചിട്ട് ബാക്കി. ഓക്കെ, ബൈ ബൈ. ഞങ്ങളിവിടെ എടുത്തിട്ടുള്ള ചക്കക്കുരുവിൻ്റെ അളവ് നിങ്ങൾക്ക് നേരത്തെ പിക്ചറിൽ കണ്ടല്ലോ. അത്രയും ചക്കക്കുരുവും ഒരു പാക്കറ്റ് പാലും ഉണ്ടെങ്കിൽ ഒരു 7 ആൾക്കാർക്ക് വൈകുന്നേരം കുടിക്കാനുള്ള പായസം നമുക്ക് കിട്ടും. അപ്പോൾ പായസം ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്, ഞാനും അമ്മയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ റിവ്യൂവിൻ്റെ സെഷനാണ് ഇനി ബാക്കിയുള്ളത്. പൊതുവെ യൂട്യൂബിൽ ചക്കക്കുരുവിൻ്റെ പായസം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസിപ്പിയിൽ ശർക്കരയും അതേപോലെ തേങ്ങാപ്പാലും വെച്ചിട്ടാണ് പൊതുവെ ചക്കക്കുരു പായസം ഉണ്ടാക്കാറ്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് എളുപ്പമുള്ള വഴിക്കാണ് പാല് മാത്രം ഉപയോഗിച്ചിട്ടുള്ള പായസം ഞാനും അമ്മയും ട്രൈ ചെയ്തത്. അതേപോലെ ശർക്കരയും തേങ്ങാപ്പാലും വെച്ചിട്ടുള്ള പായസവും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല. ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ പാല് മാത്രം ഒഴിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന പായസം ഇതാണ് ടേസ്റ്റ് ശർക്കരേനേക്കാളും. അപ്പോൾ ഈ പായസത്തിന് ഞാനും ആമയും കൊടുക്കുന്നത്, ഞാൻ കൊടുത്തത് 10ൽ 9ഉം ആമി കൊടുക്കുന്നത് 10ൽ 10ഉമാണ്. ആമയ്ക്കാണ് ഇത് ഏറ്റവും ഇഷ്ടമായത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ രണ്ടാളുടെയും അഭിപ്രായം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് പറയണം നല്ലതാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ വളരെ നന്ദിയുണ്ട് കണ്ടതിൽ, എല്ലാവരും കാണുന്നതിലും സപ്പോർട്ട് തരുന്നതിലും ട്രൈ ചെയ്യുന്നതിലും. താങ്ക് യു. സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. താങ്ക്സ് ഫോർ വാച്ചിങ്.